നിങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിച്ചതിൽ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. സർവേശ്വരനെ സ്തുതിക്കുന്നു. കാരണം ഒരു ക്ലസ്റ്റർ മീറ്റിംഗിൽ, അധ്യാപകർക്കുള്ള പ്രത്യേക മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ഒരു വേളയിൽ ഈ സ്കൂളിനെ പ്രതിനിധീകരിച്ചു വന്ന നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട അധ്യാപകനായ മുജീബ് സാറെയാണ് ഞാൻ അവിടെ പരിചയപ്പെടുകയും അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടിക്ക് ഒരവസരം നൽകുകയും ഇതിന്റെ പ്രധാന അധ്യാപകർ അധ്യാപകരെ നമ്മൾ വിളിക്കുകയും അങ്ങനെ ഇന്ന് നിങ്ങളുടെ ഈ കലാമേളയിൽ നിങ്ങളോട് അല്പം ഒരു അരമണിക്കൂർ ചെലവഴിക്കാൻ എനിക്ക് അവസരം നൽകിയതിൽ ആദ്യമായി ഈ വിദ്യാലയത്തോടും ഇതിന്റെ ഭാരവാഹികളോടും വന്നിരിക്കുന്നു. നമുക്ക് പല പല കഴിവുകൾ ഉണ്ടാവും അല്ലേ? നിങ്ങൾ എല്ലാവരും ഉഷാറല്ലേ? നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ഇത് പോരാ, അടിച്ചു പൊളിക്കണ്ടേ? അപ്പൊ ഇന്ന് നിങ്ങളുടെ ദിവസമാണ്, നിങ്ങൾ കാണാനും പാടാനും ഉള്ള ദിവസം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമല്ലേ? മിമിക്രി ഇഷ്ടമല്ലേ? അപ്പൊ നമുക്ക് ഒരു അരമണിക്കൂർ ആടിയും ചാടിയും ഒക്കെ ഉഷാറായാലോ? റെഡി അല്ലേ? അപ്പൊ ഹാളിലേക്ക് എല്ലാവരും കയറി ഇരുന്നാൽ അത് നല്ലൊരു പ്രോത്സാഹനമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ നമ്മുടെ പരിപാടികളൊക്കെ നമുക്ക് വീക്ഷിക്കാൻ പറ്റും, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ ഞാൻ എന്നും സ്വയം പരിചയപ്പെടുത്തുകയാണ്. എന്റെ പേര് അബ്ദുർ റസാഖ് മാഷ് എന്നാണ്. എന്റെ വീട് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിന് അടുത്തുള്ള അലനല്ലൂർ. ഞാൻ നിങ്ങളെ പോലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ കലോത്സവ വേദികളൊക്കെ പങ്കെടുത്ത് കീബോർഡ്, നിങ്ങൾ മ്യൂസിക്കിന്റെ ഉപകരണങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, ഹാർമോണിയം, കീബോർഡ് എന്നിവയിലൊക്കെ 3 തവണ സംസ്ഥാന തലത്തിൽ 1st സ്ഥാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കോളേജ് തലത്തിൽ പഠിച്ച സമയത്ത് മിമിക്രിയിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആകാശവാണിയുടെ റേഡിയോ കേട്ടിട്ടുണ്ടോ? റേഡിയോ നിലയത്തിലൊക്കെ പരിപാടി ചെയ്തിട്ടുണ്ട്. അതുപോലെ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ 1 തവണ കലാപ്രതിഭാ പട്ടം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാഴ്ച പരിമിതി, അതായത് കാഴ്ച ഇല്ലാത്ത ആളുകൾ യൂസ് ചെയ്ത ബ്രെയിലി ലിപി കണ്ടിട്ടുണ്ടോ? ബ്രെയിലി ലിപി എന്ന ലിപി ഉണ്ട്, അങ്ങനെയാണ് നമ്മൾ പഠിക്കുക. ഒരു ടച്ച് ചെയ്തിട്ട്, ഒരു കുത്തുകുത്തായിരിക്കും, ഡൗട്ട് ഡൗട്ടുകളാണ്, അത് ടച്ച് ചെയ്തിട്ട്. അപ്പൊ അതിൽ സംസ്ഥാന തലത്തിലൊക്കെ ഏറ്റവും വേഗതയേറിയ എഴുത്തുകാരൻ, വായനക്കാരൻ എന്നീ ബഹുമതികളൊക്കെ മന്ത്രിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾ ഫ്ലവേഴ്സ് കോമഡി ഉത്സവം കാണാറുണ്ടോ? അപ്പൊ നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയാല് യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, കോമഡി ഉത്സവം 88 എന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ മുജീബ് മാഷ്ക്ക് എന്റെ കോമഡി ഉത്സവത്തിന്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്യും. അപ്പൊ അദ്ദേഹം നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിലൊക്കെ അത് ഷെയർ ചെയ്യും. അപ്പൊ നിങ്ങൾ എല്ലാവരും അത് കാണണം, കാണൂലേ? അപ്പൊ അതിൽ ഒരുപാട് അങ്ങനെ കേരള കലയിൽ നമുക്ക് അറിയപ്പെടാൻ പറ്റി, അങ്ങനെ ഒരുപാട് വേദികൾ നമ്മൾ തേടിയെത്തി. ഇപ്പോ അരീക്കാട് സ്കൂളിലെ നിങ്ങളെ പോലുള്ള കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല, നമ്മളെ പറ്റി നല്ല അഭിപ്രായമാണ്. നമ്മളെ നല്ല മിമിക്രിയിലൊക്കെ ക്ലാസ് എടുക്കുക. ഇവിടെ അങ്ങനെ അധ്യാപകര് മിമിക്രിയിലൂടെ ക്ലാസ് എടുക്കാറുണ്ടോ? ഉണ്ടോ? അപ്പൊ അങ്ങനെ വ്യത്യസ്ത ശൈലി അധ്യാപകര് പിന്തുടർന്നാലേ നമുക്കറിയാം. ഒരു അധ്യാപകൻ ഗൾഫിലേക്ക് പോകുമ്പോ കുറെ കുട്ടികൾ കരഞ്ഞ വീഡിയോ ഉണ്ടോ? അപ്പൊ അങ്ങനെ അധ്യാപകര് വ്യത്യസ്ത ശൈലി ക്ലാസ് തുടരുകയാണെങ്കിൽ കുട്ടികൾക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടും. നടക്കുന്ന അനൗൺസ്മെന്റ് ഒരു എക്കോ രൂപത്തിൽ എങ്ങനെയാണെന്ന് നമുക്ക് ചോദിക്കാം. റെഡി അല്ലേ? നിങ്ങൾ എല്ലാവരും നിശബ്ദത പാലിച്ചാലേ അപ്പൊ നിങ്ങൾക്ക് ആ എക്കോന്റെ ഫീലിംഗ് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ സ്വന്തമായിട്ടാണ് ഈ എക്കോ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ 100% ഉറപ്പാണ് നമുക്ക് മൈക്കിൽ എക്കോ ഉണ്ടോ? ഇല്ല, ഉണ്ടോ? മൈക്കിൽ എക്കോ ഇല്ലല്ലോ. ഓക്കെ, ഇനി ഞാൻ സ്വന്തമായിട്ട് എക്കോ ചെയ്യണം. അത് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ കഴിച്ചാൽ മതി, ലിങ്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം. ഓക്കെ, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. വീതി നമ്പർ 1-ൽ കലാമത്സര പരിപാടികൾ നടക്കേണ്ടതുണ്ട്, കേണ്ടതുണ്ട്. പങ്കെടുക്കാനുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങളുടെ ചെസ് നമ്പേഴ്സ് കൈപ്പറ്റേണ്ടതാണെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. കലാമത്സര പരിപാടികൾ സമയബന്ധിതമായി നടക്കേണ്ടതുണ്ട്, കേണ്ടതുണ്ട്. പങ്കെടുക്കാനുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങളുടെ ചെസ് നമ്പേഴ്സ് കൈപ്പറ്റേണ്ടതാണ്. നമ്മൾ ചെയ്യുന്നത് നമുക്കറിയാം, കുറെ പ്രകൃതി ഐറ്റംസ് കണ്ടിട്ടില്ലേ, പ്രകൃതിയുടെ പക്ഷികൾ അങ്ങനെ ഒരുപാട് അല്ലേ. അപ്പോ June 5 നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? അപ്പൊ നമ്മൾ കുറെ വൃക്ഷങ്ങളൊക്കെ നടും, എന്നിട്ട് കുറെ കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അത് വെട്ടിമുറിക്കോ? ചില ആളുകൾ അത് വെട്ടിമുറിക്കും അല്ലെ, അതൊരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ അത് നോക്കാം. കൃത്യസമയത്ത് ഞാൻ വന്നോണ്ടൊക്കെ അവനെ കാറ്റ് വെച്ചിട്ടേ ഭാര്യ എടുക്കില്ല, മനസ്സിലായോ? കാറ്റ് വെച്ചിട്ടല്ലോ അതിന്റെ അടിയൊക്കെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കായി